രാജ്യത്ത് വീണ്ടും ഒമിക്രോൺ സ്ഥിരീകരിച്ചു. ഗുജറാത്തിൽ വിദേശത്ത് നിന്നെത്തിയ ജംനാനഗർ സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. അതിനിടെ കേരളത്തിൽ കൊറോണ മരണനിരക്കും രോഗവ്യാപന തോതും ഉയരുന്നുവെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 4 ജില്ലകളിലെ സ്ഥിതി അതീവ ഗുരുതരമാണ്. കേരളത്തിന് മുന്നറിയിപ്പ് നൽകി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കത്ത്. കൂടുതൽ വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നു. ഉമേഷ്, രാജ്യത്ത് വീണ്ടും ഒമിക്രോൺ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രാജ്യം കടുത്ത നിയന്ത്രണത്തിലേക്കാണോ പോകുന്നത്? നിലവിൽ അത്രയ്ക്ക് ആശങ്കയ്ക്കിടയില്ല എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതിന് ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു ഒരാൾക്ക് കൂടി രാജ്യത്ത് ഇപ്പോൾ ഒമിക്രോൺ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഗുജറാത്തിലാണ്, വിദേശത്ത് എത്തിയ 55 വയസ്സുകാരന് ഗുജറാത്തിലാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ വലിയ ആശങ്കയ്ക്കിടയില്ല എന്ന് ഇപ്പോഴും ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. കാരണം വിദേശത്ത് എത്തിയ മുഴുവൻ ആളുകളെയും കണ്ടെത്താനും അവരുടെ സ്രവ സാമ്പിളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കാനും ഇപ്പോൾ കഴിയുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ബാംഗ്ലൂരുവിൽ 2 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും അവരോടൊപ്പം എത്തിയ 10 പേരെ കാണാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാ വിമാനത്താവളങ്ങളിലും ശക്തമായ പരിശോധന സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിലവിൽ ആശങ്കയ്ക്കിടയില്ല എന്ന് തന്നെയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ കേരളത്തിന് മുന്നറിയിപ്പുമായി കേന്ദ്ര ആരോഗ്യവകുപ്പ് സെക്രട്ടറി ഇപ്പോൾ കേരളത്തിന് കത്തയച്ചിരിക്കുന്നത്. കേരളത്തിന്റെ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്നു എന്നാണ് ഈ കത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാരണം രാജ്യത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യുന്ന കൊറോണ കേസുകളിൽ 55% മുകളിൽ ഇപ്പോൾ കേരളത്തിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കൊറോണ രോഗികളുടെ എണ്ണം കൂടുന്നതോടൊപ്പം തന്നെ മരണനിരക്കും കേരളത്തിൽ വലിയ തോതിൽ ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ വേണമെന്നാണ് കേന്ദ്രം ഇപ്പോൾ കേരളത്തെ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഡിസംബർ 3 അവസാനിച്ച ആഴ്ചയിൽ 2118 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് അതിന് തൊട്ട് മുൻപുള്ള ആഴ്ചയിലേക്കാൾ വളരെ കൂടുതലാണെന്ന് കേന്ദ്രം സൂചിപ്പിക്കുന്നു. തൃശൂർ, കോഴിക്കോട്, മലപ്പുറം, കൊല്ലം എന്നീ ജില്ലകളിലാണ് ഏറെ ആശങ്ക ഉയർത്തുന്ന തരത്തിലുള്ള മരണസംഖ്യ കൂടുന്നതെന്നാണ് ഇപ്പോൾ കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് വേണ്ടി ആരോഗ്യ സെക്രട്ടറി രാകേഷ് ഭൂഷൺ ആണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് ഇത്തരത്തിലുള്ള കത്ത് അയച്ചിരിക്കുന്നത്. 1 മാസത്തിനിടയിൽ കേരളത്തിൽ 171521 പുതിയ കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ 1 മാസത്തെ ആകെ പുതിയ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 55.8% ഇത് ഉയരുന്നത്. സംസ്ഥാനത്തെ 13 ജില്ലകളിലും കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്ത പുതിയ കേസുകളുടെ എണ്ണത്തിൽ വലിയ തോതിൽ വർധനവുണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ, കോട്ടയം എന്നീ ജില്ലകളിലെ പുതിയ കേസുകളുടെ കാര്യത്തിലാണ് വലിയ ആശങ്ക ഉണ്ടാകുന്നതെന്നും കേന്ദ്രം ഇപ്പോൾ പറയുന്നുണ്ട്. തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം, വയനാട് എന്നീ ജില്ലകളിലെ പ്രതിവാര രോഗസ്ഥിരീകരണ നിരക്ക് 10% മുകളിലാണ്. ഈ 4 ജില്ലകളാണ് അതീവ ഗുരുതരാവസ്ഥയിലുള്ളത് എന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 9 ജില്ലകളിൽ 10-5 ഇടയ്ക്കാണ് രോഗവ്യാപന തോത് എന്നും ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ഒമിക്രോൺ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്? അക്കാര്യങ്ങളാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്. പ്രധാനമായും കേരളത്തിന്റെ കൊറോണ വ്യാപന തോത് വലിയ തോതിൽ ഉയരുന്നുണ്ട്. ഈ പ്രത്യേകം 4 ജില്ലകൾ എടുത്തു പറഞ്ഞാണ് ഈ ഒരു കത്ത് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് തൃശൂർ, കോഴിക്കോട്, മലപ്പുറം, കൊല്ലം എന്നീ ജില്ലകളിൽ വലിയ ആശങ്ക ഉണ്ടാകുന്നുണ്ട് എന്ന് കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. ഈ ജില്ലകളിലാണ് മരണസംഖ്യ വലിയ തോതിൽ ഉയരുന്നതെന്നാണ് ഇപ്പോൾ രാജേഷ് ഭൂഷൺ സംസ്ഥാന ആരോഗ്യവകുപ്പിന് അയച്ചിരിക്കുന്ന കത്തിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ 13 ജില്ലകളിലും കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്ത പുതിയ കേസുകളിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ, കോട്ടയം എന്നീ ജില്ലകളിലെ പുതിയ കേസുകൾ വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്നും കേന്ദ്രം പറയുന്നുണ്ട്. കോഴിക്കോട്, കോട്ടയം, വയനാട് എന്നീ ജില്ലകളിലെ പ്രതിവാര രോഗസ്ഥിരീകരണ കണക്ക് 10% മുകളിലാണ്. ഈ 4 ജില്ലകളാണ് വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്യത്തേക്ക് എത്തുന്ന വിമാനത്താവളത്തിലെങ്കിൽ എത്തുന്ന മുഴുവൻ യാത്രക്കാരെയും പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ഈ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശരി ഉമേഷ്, രാജ്യത്ത് വീണ്ടും ഒമിക്രോൺ സ്ഥിരീകരിച്ചു. ഗുജറാത്തിൽ നിന്ന് എത്തിയ ജംനാനഗർ സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. അതിനിടെ കേരളത്തിൽ കൊറോണ മരണനിരക്കും രോഗവ്യാപന തോതും ഉയരുന്നുവെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 4 ജില്ലകളിലെ സ്ഥിതി അതീവ ഗുരുതരമാണെന്നും അറിയിക്കുന്നു. കേരളത്തിന് മുന്നറിയിപ്പ് നൽകി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കത്ത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സി ജി ഉമേഷ്.